അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. നമ്മുടെ പരീക്ഷയൊക്കെ കഴിഞ്ഞു അല്ലേ? നമ്മൾ പുതിയ പാഠത്തിലേക്ക് കടക്കാണ്. ഖുർആനെ കുറിച്ചാണ് നമ്മുടെ പുതിയ പാഠം. എന്താണ് ഖുർആന് അറിയാമോ നിങ്ങൾക്ക്? നമ്മുടെ വേദഗ്രന്ഥമാണ് അല്ലേ? നമ്മൾ 4 വേദഗ്രന്ഥങ്ങളെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണത്? തൗറാത്ത്, ഇഞ്ചീല്, സബൂറ്, ഖുർആന് അല്ലേ? 4 മഹത്തായ വേദഗ്രന്ഥങ്ങളാണ് നമുക്കുള്ളത് അല്ലേ? തൗറാത്ത് ഏത് നബിക്കായിരുന്നു അവതരിച്ചത്? ആർക്കാണ്? മൂസ നബി അലൈഹിസ്സലാമിന് അല്ലേ? ഇഞ്ചീലോ ഈസാ നബി അലൈഹിസ്സലാമിന്. സബൂറോ ദാവൂദ് നബി അലൈഹിസ്സലാമിന്. ഖുർആനോ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലേ? അപ്പൊ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലക്ക് അള്ളാഹുവിന്റെ ദൂതനായിക്കൊണ്ട് അള്ളാഹു മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം മുഖേന ഇറക്കിയ വേദഗ്രന്ഥമാണ് നമ്മുടെ വിശുദ്ധ ഖുർആൻ അല്ലേ? അതിനനുസരിച്ച് അത് ജീവിതത്തിൽ പകർത്തിക്കൊണ്ടായിരിക്കണം നമ്മുടെ ജീവിതം. നമ്മുടെ റസൂൽ അതാണ് നമുക്ക് മാതൃക കാണിച്ചു തന്നത്. റസൂലിന്റെ ജീവിതം എന്തായിരുന്നുവെന്ന് ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിച്ചപ്പോൾ ആ സന്ദർഭത്തിൽ ആയിഷ റളിയല്ലാഹു അൻഹു മറുപടി പറഞ്ഞത് എന്താണ്? ഖുർആനായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം എന്നാണ് അല്ലേ? അപ്പോൾ നമ്മളും അതേപോലെ ഖുർആനായിരിക്കണം നമ്മുടെ ലക്ഷ്യവും ജീവിതവും ജീവിത വിജയവും ഒക്കെ. ഇൻഷാ അല്ലാഹ് നമ്മുടെ ഖുർആൻ എന്ന പാഠത്തിൽ നമ്മളോട് എന്താണ് പറയുന്നതെന്ന് നോക്കാം. ഒരു കൊച്ചു ഗാനമാണത്. മനസ്സിലായോ? വാക്കുകളിൽ ഉത്തമം അർത്ഥമോ മഹത്തരം പാവനമാം ഖുർആൻ റബ്ബു തന്ന ഖുർആൻ സത്യപാത കാട്ടുവാൻ സർവലോക പാലകൻ മുത്ത് നബിക്കേകിയ സത്യവേദം ഖുർആൻ. വാക്കുകളിൽ ഉത്തമം അല്ലേ? ഉത്തമമായ വാക്കുകൾ കൊണ്ട് അല്ലേ മഹത്തരമായ അർത്ഥങ്ങൾ നിറഞ്ഞതാണ് എന്തെന്ന് നമ്മുടെ വിശുദ്ധ ഖുർആൻ. അതിലില്ലാത്ത കാര്യങ്ങളില്ല അല്ലേ? ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നതും കഴിഞ്ഞു പോയതുമായ എല്ലാ കാര്യങ്ങളും ഉൾക്കൊണ്ട ഒരു വേദഗ്രന്ഥമാണ്. അത് നമുക്കായിട്ട് ഇറങ്ങിയാണോ? മുസ്ലിങ്ങൾക്ക് ഇറങ്ങിയ വേദഗ്രന്ഥമാണോ? അല്ല, ലോക മനുഷ്യർക്ക് ആകമാനമായിക്കൊണ്ട് അള്ളാഹു ഇറക്കിയ ഒരു ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. ഇത് പാവനമാണ്, പാവനമായ ഒരു ഖുർആനാണ്. ആരാണ് തന്നത് നമുക്ക്? അള്ളാഹു അല്ലേ? നമ്മൾ പറഞ്ഞു മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം മുഖേന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഹിറാ ഗുഹയിൽ വെച്ച് അല്ലേ? ഹിറാ ഗുഹയിൽ വെച്ച് നബിക്ക് ആദ്യമായി ഇറങ്ങി. ഇതാണ് സൂറത്തുൽ അലക്കാണ് ആദ്യമായി ഇറങ്ങി. അതിൽ എല്ലാം അടങ്ങിയ ആ വേദഗ്രന്ഥം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് ഈ മനുഷ്യരിലേക്ക് എത്തിച്ചു തന്നു. സത്യപാത കാട്ടുവാൻ സർവലോക പാലകൻ മുത്ത് നബിക്കേകിയ സത്യവേദം ഖുർആൻ. സത്യപാത കാട്ടുവാൻ. ഏതാണ് സത്യം, ഏതാണ് മിഥ്യ എന്നുള്ളത് നമുക്ക് വേർതിരിച്ച് കാണുന്നു. സത്യമേ നമ്മൾ പറയാൻ പാടുള്ളൂ, കളവ് പറയാൻ പാടില്ല അല്ലേ? നമ്മുടെ ജീവിതം എന്താണ്? സത്യപാതയിലായിരിക്കണം. അതേപോലെയോ ഈ സർവ്വലോകവും പരിപാലിക്കുന്ന അള്ളാഹുവിൽ നിന്ന് ഇറങ്ങിയതാണ് ഈ വേദഗ്രന്ഥം. ആർക്കാണ് ഇറക്കിയത്? നമ്മുടെ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലേ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കാണ് ഈ സത്യവേദമായ ഈ ഖുർആൻ അവതരിച്ചത്. ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഈ ഗാനത്തിലൂടെ നമുക്ക് നമ്മുടെ പാഠം പഠിപ്പിച്ചു തരുന്നത്. ഇൻഷാ അല്ലാഹ് ഈ പഠിച്ച കാര്യങ്ങളൊക്കെ എൻ്റെ മക്കൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് കരുതാണ്. ഇൻഷാ അല്ലാഹ് കൂടുതലായി നമുക്ക് വലിയ ക്ലാസ്സുകളിൽ പഠിക്കാം. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.